ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഈ ചിക്കനിൽ ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് മസാല ചേർക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പാത്രത്തിലോട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക, 1 വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതും അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ വലിയ കഷ്ണമായിട്ട് എടുക്കാം. ഞാനിപ്പം ചിലതെല്ലാം ചെറിയ കഷ്ണമായിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം, 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൈര് ചേർക്കുന്നില്ല. ഇപ്പം ഞാൻ മസാല മൊത്തം പുരട്ടി കൊടുത്തിട്ടുണ്ട് ഇറച്ചിയായിട്ട്. അപ്പോൾ ഇത് നമുക്കിനി ഫ്രൈ ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ വയ്ക്കുക, അല്ലെങ്കിൽ 1 മണിക്കൂർ വയ്ക്കുക. ഇത് നമുക്കിപ്പോൾ 1 മണിക്കൂർ വരെ നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. ഇതിപ്പം 6 മീഡിയം സൈസ് സവാള അരിഞ്ഞതാണ് കേട്ടോ. നേർമയായിട്ട് വേണം അരിയാനും ബിരിയാണിക്ക്. 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതിപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ജാറിലൊന്ന് അടിച്ചെടുക്കണം. പ്യൂരിയായിട്ടാണ് എടുക്കുന്നത്. ഇതേ കണക്ക് 2 കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ 2 വലിയ ഇഞ്ചിയാണ്. അതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റുമാണ് ഞാൻ ചിക്കനിൽ പുരട്ടിയത്. ഇതൊരു 10 പച്ചമുളകുണ്ട്, അതും ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് ഒന്ന് നോക്കാം. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 3 സവാള അരിഞ്ഞത് ഒന്ന് വറുത്ത് എടുക്കാം. ആദ്യം കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് പോരാം. ഇപ്പം ഒരു ബ്രൗണിഷ് ആയിട്ടുണ്ട്, നമുക്കിതങ്ങ് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് പ്ലേറ്റിലോട്ട് നമ്മൾ ഇങ്ങനെ ചിക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടുത്ത ബാച്ചും കൂടെ നമുക്ക് ഇതേ കണക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് കൊടുക്കാം. നമുക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കോരിയെടുക്കാം. നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമില്, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് ഫ്രൈ ആവണ്ട കേട്ടോ. ഇത് ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയാണ് കേട്ടോ. അപ്പൊ അതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. 3 സവാളയാണ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയൊരു ബ്രൗണിഷ് ആവുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഈ ഒരു സ്റ്റേജിൽ കണ്ട ഇതേ കണക്കൊരു ബ്രൗണിഷ് ആകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമുളക് ഒന്ന് മാറി മാറി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഞാൻ 10 പച്ചമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ എരിവും കാണും. അതുകൊണ്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം ഫ്രൈ ചെയ്ത ചിക്കനിനകത്ത് ഉപ്പുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ച 1 പിടി സവാള വഴറ്റിയത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാനിങ്ങനെ വറുത്ത് വെച്ചിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്, ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിതിപ്പോൾ റൈസ് വയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിലോട്ട് നമുക്കൊരു 6 ഏലക്ക ഇട്ട് കൊടുക്കാം, 2 ബേ ലീഫ് ഇട്ട് കൊടുക്കാം, 1-3 പീസ് പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, 1 സ്റ്റാർ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വെള്ളം തിളയ്ക്കുന്നവരൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലോട്ട് അരി, ഇപ്പം ഞാൻ 2-3 തവണ വെള്ളത്തിൽ കഴുകിയതാണ് കേട്ടോ, എന്നിട്ട് വാലാൻ വെച്ചിരുന്നായിരുന്നു ഒരു അരമണിക്കൂർ മുമ്പേ. അപ്പോൾ അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പതുക്കെ ഇടണം, നേരത്തെ ഒന്നും തെറിക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 1 കിലോ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 1 കിലോ ചിക്കന്, 1 കിലോ റൈസാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കണക്കിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളവും കൂടെ ഉള്ളതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് ഉപ്പ് വാരി ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് നമ്മളൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കറക്റ്റാണോ എന്ന്. എന്തായാലും ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് റൈസ് ഒന്ന് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 70% വേവ് ആയിട്ടേ ഉള്ളൂ. നമുക്കൊരു 80% വേവ് മതി. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേവട്ടെ ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതങ്ങ് ഇപ്പോൾ ആവശ്യത്തിന് 80% വേവ് വന്നിട്ടുണ്ട്. നമുക്കിതിപ്പം ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ സെറ്റ് ചെയ്യുന്ന പാനിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇപ്പം ഇതിൻ്റെ പുറത്തോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ പുറത്തോട്ട് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ 1 ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് നേരത്തെ ഇട്ട് കണക്ക് ഗാർണിഷ് ചെയ്ത് കണക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഫ്രൈ ചെയ്താണ്. ഇത് വേണമെന്നൊന്നുമില്ല, ഞാൻ വെറുതെ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്ക് നെയ്യ് 1-2 ടേബിൾ സ്പൂൺ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഈ റൈസിൻ്റെ അടുത്തോട്ട് സൈഡിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നെയ്യ് ഇട്ട് കൊടുത്തതിൻ്റെ സൈഡിലോട്ട് കുറച്ച് ഗരം മസാലയൊക്കെ ഒന്ന് തൂകി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി ചിക്കൻ മസാല ബിരിയാണിയുടെ വാങ്ങിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഒരു 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലോട്ട് നമുക്കിപ്പോൾ ബിരിയാണിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി 1-2 ടേബിൾ സ്പൂൺ പാലിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾ മിക്സ് ചെയ്താണ്, മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്താണേ. അത് വെറുതെ ഒരു ഡെക്കറേഷന് മാത്രമേ ഉള്ളൂ. ഈ റൈസ് ഇങ്ങനെ കിടക്കുന്നിടത്തോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പാലിൽ മഞ്ഞൾ മിക്സ് ചെയ്ത് ഒഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പൈനാപ്പിൾ എസെൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോയിൽ പേപ്പർ ഇട്ട് ചെയ്യാം. എൻ്റെ ഇപ്പം അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ഈ അടപ്പ് വെച്ച് നന്നായിട്ട് അങ്ങ് അടയ്ക്കുകയാണ്. എന്നിട്ട് അടിയിലൊരു ഇതേ കണക്കൊരു തവ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ലോ ഫ്ലെയിമിൽ ഞാൻ തീ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ലോ ഫ്ലെയിമിൽ. എന്നിട്ട് നമുക്കതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് ഡം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ 15 മിനിറ്റ് ഡം ചെയ്യാൻ വെച്ചിരുന്നതാണ്. പക്ഷെ നമ്മളിതിപ്പോഴേ ഓപ്പൺ ചെയ്യേണ്ട കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുകയാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്.
ഇതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത ചിക്കൻ ബിരിയാണി. ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് നെല്ലാസ് കിച്ചൻ. പാട്ടിൻ്റെ